മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, KC ടവർ, CH ബൈപാസ്, വണ്ടൂർ. ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ്, ടൗൺ സ്ക്വയർ, കാളികാവ് റോഡ്, വണ്ടൂർ. കാളികാവിൽ തെരുവുനായ ശല്യം രൂക്ഷം. അങ്ങാടി കീഴടക്കി തെരുവ് നായ്ക്കൾ. റോഡിലിറങ്ങി നടക്കാൻ ഭയപ്പെട്ട് നാട്ടുകാരും യാത്രക്കാരും. അടുത്തിടെയായി തെരുവുനായ്ക്കളുടെ ആക്രമണത്തിനിരയായ മനുഷ്യരും വളർത്തുമൃഗങ്ങളും അനവധിയാണ്. കഴിഞ്ഞ ദിവസം മേലെ കാളികാവിൽ കൂട് തകർത്ത് 25ഓളം താറാവുകളെയും കോഴികളെയും തെരുവുനായ്ക്കൾ കൊന്നിരുന്നു. അങ്ങാടികളിലെ ഒഴിഞ്ഞ കെട്ടിടങ്ങളിലാണ് ഇവ കൂട്ടം കൂട്ടമായി കഴിയുന്നത്. ഇവയെ തുരത്തുന്നതിന് നിലവിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തെരുവുനായ്ക്കളെ ഭയന്ന് പ്രഭാത സവാരിക്കാർക്കും പത്രവിതരണക്കാർക്കും പുറത്തിറങ്ങാൻ ഭീതിയാണ്. തെരുവുനായ്ക്കൾ കടിച്ചാൽ പ്രതിരോധ വാക്സിൻ മിക്കപ്പോഴും ലഭ്യമല്ലാത്തത് അതിലേറെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ടൗണിൽ മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെല്ലാം തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ഉണ്ടായിരുന്ന സ്ഥിതിയല്ല ഈ വർഷമുള്ളത്. പെറ്റുപെരുകി അങ്ങാടികളിൽ തന്നെ താവളമാക്കിയ ഒരുപാടെണ്ണം പകൽ സമയത്ത് പോലും കാളികാവ് ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് പരന്ന് യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് നമുക്കറിയാം രാവിലെ ഏറ്റവും നേരത്തെ എത്തുന്ന ആളുകൾ, യാത്രക്കാരായ ആളുകൾ, ദൂരസ്ഥലങ്ങളിലേക്ക് യാത്രക്ക് പോകുന്ന ആളുകൾ, അത് കഴിഞ്ഞ് പത്രവിതരണത്തിന് എത്തുന്ന ആളുകൾ, ഇതുപോലെ പിന്നെ മദ്രസ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് രാവിലെ നേരത്തെ പോകുന്ന കുട്ടികളാണ് മദ്രസ വിദ്യാർത്ഥികൾ, അത് കഴിഞ്ഞ ഉടനെ കാൽനടക്കാർ, ഇവരൊക്കെ ഇതിൻ്റെ ഒരു ഭീഷണിയിൽ പലപ്പോഴും പല കാര്യങ്ങൾ, മദ്രസ കുട്ടികൾക്കാണെങ്കിൽ പിന്നെ രക്ഷിതാക്കൾ എസ്കോർട്ട് പോകേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. കാൽനടക്കാർ പലപ്പോഴും ഈ പിന്നെ സൗകര്യങ്ങൾ, കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കാൽനടക്കാർക്ക് സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഭാഗമാണ്. അപ്പോൾ റോഡ് സൗകര്യമാണ് അവർ എല്ലാവരും ഉപയോഗിക്കുന്നത്. ആ സൗകര്യം ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാതെ തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഈ ഒരു സൗകര്യം അവർക്ക് കാൽനട മാറ്റി വെക്കേണ്ട ഒരു സ്ഥിതി. അതുപോലെ പത്രക്കാർക്കാണെങ്കിൽ കുട്ടികൾ, പ്രത്യേകിച്ച് സൈക്കിളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ രാവിലെ ദൂരയാത്രക്കാർ, ഇവരൊക്കെ ഇതിൻ്റെ പേരിൽ വളരെയധികം വിഷമിക്കുകയാണ്. മറ്റൊരു പ്രധാന പ്രശ്നം വെച്ച് നമ്മുടെ കച്ചവടക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കച്ചവട സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ വന്നിട്ട് ഇവരെ കാഷ്ടിച്ചിട്ടും മൂത്രമൊഴിച്ചിട്ടൊക്കെ ഉള്ള ശല്യങ്ങൾ അത് വേറെ. പിന്നെ പകൽ സമയത്ത് പലപ്പോഴും നമ്മുടെ വളരെ കൂട്ടം കൂടിയുള്ള നായ്ക്കളുടെ ശല്യം, അവർ യാത്രക്കാരുടെ മേത്തേക്ക് ചാടിയിട്ട്, കാൽനടക്കാരുടെ മേത്തേക്ക് ചാടിയിട്ട് കുറച്ച് ചാടിയിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വളരെ രൂക്ഷമായിരിക്കും. ഇതിപ്പോൾ മനുഷ്യജീവന് ഭീഷണിയായ സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ള സാഹചര്യം. നായ്ക്കളെ തുരത്തുന്നതിനും വന്ധീകരിക്കുന്നതിനുമുള്ള ഫണ്ട് ചെലവഴിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് പരാതി. ന്യൂസ് ബ്യൂറോ, കാളികാവ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ഈ ഫാഷൻ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം. സാനിക്സ് അറ്റയർ, CH ടവർ, കാളികാവ് റോഡ്, വണ്ടൂർ. സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, പാലമടം, വണ്ടൂർ.